നമ്മൾ ചിലർക്ക് ടെലിഫോൺ കൊടുക്കൂലേ, അക്കൊടുക്കുന്ന പോലെ ഔലിയാക്കൊക്കെ കൊടുക്കുന്ന പവർ എന്നൊരു സാധുവിന്റെ പ്രസംഗം. ടെലിഫോൺ കൊടുത്താ പിന്നെ കിട്ടിയോന്റെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാനോ? അതുപോലെ ഔലിയാക്കൾക്ക് അന്ന് കറാമത്ത് കൊടുത്താ ഔലിയാക്കൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാം. നമ്മളടുത്തൊരു ഫോൺ കൊടുത്തിട്ട് അയാൾ തന്നെ നമ്മളെ വിളിച്ച് ഈത്താറ് നമുക്കൊന്നും ചെയ്യാനാവില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സി എം മടവൂര് എന്ന് പറയുന്ന മാനസിക നിലതെറ്റിയ ഒരു മനുഷ്യൻ്റെ വിഷയത്തിൽ എ പി വിഭാഗം സമസ്തക്കാർക്കിടയിൽ അതിരൂക്ഷമായ അഭിപ്രായ ഭിന്നതയും അഭിപ്രായ വ്യത്യാസവുമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം എന്തുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസമുണ്ടായത്. സി എം മടവൂരിൻ്റെ പേരിൽ അവരുടെ കൂട്ടത്തിലെ ഒരു വിഭാഗം പണ്ഡിതന്മാർ, അതല്ലെങ്കിൽ പുരോഹിതന്മാർ എന്ന് നമുക്ക് പറയാം, അവർ കള്ളക്കറാമത്തുകൾ പ്രചരിപ്പിച്ച് അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം ശുദ്ധമായ കുഫറിലേക്കും ഷിർക്കിലേക്കുമൊക്കെ ആളുകളെ കൊണ്ടുപോയപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്നു തന്നെയുള്ള ഒരു വിഭാഗം പണ്ഡിതന്മാർ അവരുടെ പണ്ഡിത ധർമ്മം അത് നിർവഹിക്കുകയും സമൂഹത്തോടുള്ള അവരുടെ ബാധ്യത നിർവഹിച്ചുകൊണ്ട് ഈ ഒരു ശുദ്ധമായ കുഫറിനെതിരെ ഷിർക്കിനെതിരെ രംഗത്ത് വരികയും അവരത് ശക്തമായ നിലയ്ക്ക് തന്നെ തുറന്നടിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഈ ഒരു അഭിപ്രായ ഭിന്നത കേവലം ഫറഈയായ ശാഖാപരമായ ഒരു വിഷയത്തിലുള്ള അഭിപ്രായ ഭിന്നതയല്ല, മറിച്ച് അടിസ്ഥാനപരമാണ്, സമസ്തയുടെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്, അഖീദ സംബന്ധമാണ്, വിശ്വാസ സംബന്ധമാണ്. ശാഖാപരമായൊരു വിഷയമായിരുന്നുവെങ്കിൽ നമ്മളും ഇതിനത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുകയില്ലായിരുന്നു. ഏതാണെങ്കിലും ഇങ്ങനെ ഒരു അഭിപ്രായ ഭിന്നതയുണ്ടായപ്പോൾ അതിൻ്റെ അനന്തരഫലമായി ഇവിടെ സംഭവിച്ചതെന്താണ്? നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു വിഭാഗം ആളുകൾ കുഫറിലേക്കും അതേപോലെ തന്നെ ഷിർക്കിലേക്കും പോയി വീണു. കുറേ സാധാരണക്കാരായ ആളുകളെയും അങ്ങനെയുള്ള പിടച്ച വിശ്വാസങ്ങളിലേക്ക് അവർ കൊണ്ടുപോയി. എത്രവരെ ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ് എന്ന് പറഞ്ഞു, മുദബ്ബിറുൽ ആലം എന്നാണ് പറഞ്ഞത്. മക്കയിലെ മുശ്രിക്ക് പോലും അംഗീകരിച്ചിരുന്ന യാഥാർത്ഥ്യങ്ങൾ ഈ പുരോഹിതന്മാർ അംഗീകരിക്കുന്നില്ല, അതിനെ നിഷേധിക്കുകയും കുഫർ ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദനാജനകമാണ്, നമുക്കതിലൊട്ടും സന്തോഷമില്ല. കാരണം മുസ്ലിമീങ്ങളെയാണ് പിഴച്ച വിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ സന്തോഷകരമായ മറ്റൊരു സംഗതിയുണ്ട്. ഇങ്ങനെ ഷിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോയപ്പോൾ ഒരു വിഭാഗം ആളുകൾ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും മുഅ്ജിസത്ത് കറാമത്ത് വിഷയത്തിൽ യഥാർത്ഥ അഹ്ലു സുന്നത്തിൻ്റെ നിലപാട് പഠിച്ചു മനസ്സിലാക്കി അവർ ശക്തമായ നിലക്ക് തുറന്നടിക്കുകയും അങ്ങനെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും അവർ ശ്രമിച്ചു. പണ്ഡിതന്മാരെന്ന നിലയ്ക്ക് അവരുടെ ധർമ്മമാണ് അവർ നിർവഹിച്ചത്. സന്തോഷകരമാണ്, പ്രശംസനീയമായൊരു കാര്യമാണ്. അത്തരം ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ അഹ്ലു സുന്നത്തിൻ്റെ യഥാർത്ഥ അഹ്ലു സുന്നത്തിൻ്റെ ആശയങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവർ സത്യത്തിലേക്കുള്ള വഴിദൂരം അവർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി സത്യത്തിലെത്താൻ വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. സന്തോഷകരമാണല്ലോ അത്. അക്കൂട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് സലഫികൾക്കെതിരിൽ പലപ്പോഴും ആഞ്ഞടിച്ചിരുന്ന, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സലഫികളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ, കറാമത്ത് വിഷയത്തിൽ, മുഅ്ജിസത്ത് വിഷയത്തിലൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്, വളരെ സന്തോഷകരമാണ്. സത്യം മനസ്സിലാക്കിയതിൽ നമുക്ക് സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തുള്ള പ്രഭാഷണങ്ങളിലൊക്കെ ആ മാറ്റം നമുക്ക് പ്രകടമാകുന്നത് കാണാൻ കഴിയും. അത്തരം അദ്ദേഹത്തിനുണ്ടായ ചില മാറ്റങ്ങളും ആ വിഷയത്തിൽ സമസ്ത സ്വീകരിക്കുന്ന നിലപാടുകളും, എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അത്ഭുതാവഹമായ മാറ്റത്തെ സംബന്ധിച്ചുമൊക്കെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുവാനാണ് ഈ അവസരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, ഈ ഭിന്നിപ്പിൽ പേരോടിൻ്റെ റോള് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അദ്ദേഹത്തെക്കൊണ്ട് കഴിയുന്ന നിലക്ക് സമസ്തയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരം ഷിർക്കിനെതിരിലും ഖുറാഫാത്തുകൾക്കെതിരിലും അതേപോലെ കുഫറിനെതിരിലുമൊക്കെ ഈ കറാമത്ത് വിഷയത്തിലൊക്കെ ഇപ്പോൾ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളക്കഥകൾക്കെതിരിൽ അദ്ദേഹം പ്രതികരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ യഥാർത്ഥ അഹ്ലു സുന്നത്തിൻ്റെ നിലപാട് പലപ്പോഴും അദ്ദേഹം സൂചിപ്പിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഈ മുഅ്ജിസത്ത് കറാമത്തിൻ്റെ വിഷയത്തിൽ സമസ്ത അവരുടെ വിശ്വാസം എന്താണ്? മുഅ്ജിസത്ത് അതായത് അംബിയാഇന് നൽകുന്നതാണല്ലോ മുഅ്ജിസത്ത്, ഔലിയാഇന് നൽകുന്ന കറാമത്ത്. ഈ മുഅ്ജിസത്തും കറാമത്തും ഒക്കെ അംബിയാഇനും ഔലിയാഇനും യഥേഷ്ടം
അത് കൈകാര്യം ചെയ്യാൻ കഴിയും, ഇഷ്ടാനുസരണം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതാണ് സമസ്തക്കാരുടെ വിശ്വാസം ഈ വിഷയത്തിൽ. നമ്മളത് മനസ്സിലാക്കണം. ഞാനത് വെറുതെ പറയുന്നതല്ല, അവർ തന്നെ എഴുതുകയും പ്രസംഗിക്കുകയും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സംഗതിയാണ്. കാരണം ഈ മുഅ്ജിസത്ത് കറാമത്തിലുള്ള ഇവരുടെ ഈ വിശ്വാസമാണ് പലപ്പോഴും ഇവരുടെ ഇസ്തിഗാസവാദത്തെ സാധൂകരിക്കുന്നത്. അതായത് ഇസ്തിഗാസവാദത്തിന് ബലം നൽകുന്നത് മുഅ്ജിസത്ത് കറാമത്തിലുള്ള ഇവരുടെ ഈ വിശ്വാസമാണ്. അതായത് യഥേഷ്ടം അംബിയാഇനും മൗലിയാഇനും ഒക്കെ മുഅ്ജിസത്തും കറാമത്തും കൈകാര്യം ചെയ്യാൻ കഴിയും എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളീ കാണുന്നത് വളരെ മുതിർന്ന പണ്ഡിതനാണ് ഇവരുടെ കൂട്ടത്തിലെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് ഫതാവ മുഹയ്യിസുന്ന. ഈ ഫതാവ മുഹയ്യിസുന്നയിൽ, ആ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. അതിൻ്റെ 30-ാമത്തെ പേജിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. നിങ്ങൾ നോക്കൂ, മേൽ വിശദീകരണത്തിൽ നിന്ന് അംബിയാക്കൾക്കും ഔലിയാക്കൾക്കും അവരുടെ ഇഷ്ടത്തിനൊത്ത് മുഅ്ജിസത്തും കറാമത്തും പ്രകടിപ്പിക്കാൻ സാധിക്കുമെന്നും, ഔലിയാഇന് യഥേഷ്ടം കറാമത്ത് പ്രകടിപ്പിക്കാൻ കഴിയില്ലെന്ന വാദം പണ്ഡിത ലോകത്ത് അസ്വീകാര്യവും ബാലിശവുമാണെന്നും വ്യക്തമായി. കേട്ടില്ലേ സുഹൃത്തുക്കളെ, പൊന്മള പറയുന്നത് വളരെ വ്യക്തമാണ്, വളരെ കൃത്യമാണ്. അതായത് യഥേഷ്ടം അംബിയാഇനും ഔലിയാഇനും അവരുടെ മുഅ്ജിസത്തും കറാമത്തുമൊക്കെ ഉപയോഗിക്കാൻ കഴിയും, അത് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് പണ്ഡിത ലോകത്ത് അസ്വീകാര്യമാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നാണ് പൊന്മള ചോദിക്കുന്നത്. അപ്പോൾ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതാണ് ഇവരുടെ വിശ്വാസം. ഇതേ വിശ്വാസം തന്നെ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട, ഇപ്പോൾ ശുദ്ധമായ കുഫറും ശിർക്കുമൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന ഒരു മുസ്ലിയാർ, ആ മുസ്ലിയാരുടെ സംസാരത്തിലും നമുക്കിത് കാണാൻ കഴിയും. അതായത് ഔലിയാഇന് അള്ളാഹു കൊടുത്ത കറാമത്ത് അത് യഥേഷ്ടം അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും, കൈകാര്യം ചെയ്യാൻ കഴിയും. അതൊരാൾക്ക് മൊബൈൽ കൊടുത്തതുപോലെയാണ്. അതായത് മൊബൈലിൻ്റെയൊക്കെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിയാർ ഇത് സമർത്ഥിക്കുന്നത്. ആ ഭാഗവും കൂടി നിങ്ങളൊന്ന് കാണുക. എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ തന്നെ. അപ്പൊ ഞാൻ ഈ മൊബൈൽ പോലെ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ് എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ആളുകൾക്ക് നൽകുന്നു. കേട്ടില്ലേ സുഹൃത്തുക്കളെ, ഇപ്പം മൊബൈലൊക്കെ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയം സമർത്ഥിക്കുന്നത്. എന്നാൽ ഈ മുസ്ലിയാരുടെ ഈ വാദത്തെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ശക്തമായി എതിർക്കുകയാണ്. ഈ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഈ സംസാരിക്കുന്ന ഈ സംസാരത്തെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിൽ ഖണ്ഡിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഔലിയാഇന് നൽകപ്പെടുന്ന കറാമത്ത്, ആ കറാമത്ത് യഥേഷ്ടം ഉപയോഗപ്പെടുത്താൻ കഴിയില്ല എന്ന് ശക്തമായ നിലക്ക് പേരോട് പറയുന്നതും നമുക്ക് കാണാൻ കഴിയും. നമുക്കിനി പേരോടിൻ്റെ ആ സംസാരമാണ് കേൾക്കാനുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞത്, പേരോടിൻ്റെ ഈ വിഷയത്തിലുള്ള മാറ്റം വളരെ അത്ഭുതാഹവമാണ്. മാത്രമല്ല അഹ്ലുസുന്നത്തിൻ്റെ ആശയത്തിലേക്ക്, ശരിയായ അഹ്ലുസുന്നത്തിൻ്റെ ആശയത്തിലേക്ക് പേരോട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, അടുത്തെത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാം. ഇവിടെ കൊടുക്കുന്നവൻ ഒന്നേ ഉള്ളോ, തടയുന്നവൻ ഒന്നേ ഉള്ളോ, ബിയദിഹി ഫസുബ്ഹാനല്ലദി ബിയദിഹി മലകൂതു കുല്ലി ശൈ, സർവവിഷയത്തിന്റെ അധികാരവും അല്ലാഹുവിങ്കലാണ്. ഒരു സാധു പ്രസംഗിച്ച് കേട്ടു. എന്തേ, നമ്മൾ ചിലർക്ക് ടെലിഫോണ് കൊടുക്കൂലേ, അക്കൊടുക്കുന്ന പോലെ ഔലിയാക്കൊക്കെ കൊടുക്കുന്ന പവർ എന്നൊരു സാധുവിൻ്റെ പ്രസംഗം. ടെലിഫോൺ കൊടുത്താൽ പിന്നെ കിട്ടിയവൻ്റെ ഇഷ്ടംപോലെ കൈകാര്യം ചെയ്യാനോ? അതുപോലെ ഔലിയാക്കൾക്ക് അന്ന് കറാമത്ത് കൊടുത്താൽ ഔലിയാക്കൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാം. നമ്മളെടുത്തിന് ഫോൺ കൊടുത്തിട്ട് അയാൾ തന്നെ നമ്മളെ വിളിച്ച് ഈത്താറ് നമുക്കൊന്നും ചെയ്യാനാവില്ല അല്ലേ? അതുപോലെയാണോ അള്ളാഹു തല കൊടുക്കുന്ന കഴിവ്? ഒരിക്കലും അല്ല. ബിയദിഹി മലകൂതു കുല്ലി ശൈ, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അല്ലാഹു ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല. ഓരോ സെക്കൻഡിലും അല്ലാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അല്ലാഹു ഉദ്ദേശിക്കാതെ ഉദ്ദേശിക്കാൻ തന്നെ കഴിയൂല. ഉദ്ദേശിച്ചാൽ തന്നെ അല്ലാഹ് പടച്ചു കൊടുക്കാന്ന സംഗതി നടക്കൂല. ആകയാൽ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്, ലോകം മുഴുക്കെ കൊടുക്കുന്നവൻ അല്ലാഹുവാണ്. അതിനർത്ഥം എന്റെ വണ്ടി അതാ അതിന്റെ ഡ്രൈവർ അല്ലയാണ് എന്നല്ല, അത് അബ്ദുറഹ്മാനാണ്. സുഹൃത്തുക്കളെ, വണ്ടി നിയന്ത്രിച്ചത് അബ്ദുറഹ്മാനാണ്, പക്ഷെ അബ്ദുറഹ്മാനും വണ്ടിയും ഞാനും അള്ളാന്റെ നിയന്ത്രണത്തിലാണ്.
അല്ലെ, ഈ സ്റ്റേജ് നിയന്ത്രിക്കുന്ന അധ്യക്ഷനാണ്. പക്ഷെ അധ്യക്ഷനും സ്റ്റേജും പ്രസംഗിക്കുന്നവനും അല്ലാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ലോകം മുഴുക്കേ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. പറഞ്ഞതിനർത്ഥം ഭൂമിലോകത്ത് ഒരുപാട് തട്ടിപ്പുകാരുണ്ട്. അവരെന്തെല്ലാമോ വിളിച്ചു പറയും, അവർ വിവരമുള്ളവരല്ല. അത്തരക്കാരവാദമാണ്. നമ്മൾ മൊബൈൽ ഫോണ് കൊടുത്താൽ കിട്ടിയവന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ കഴിയൂലേ? അതുപോലെ ഔലിയാക്കൾക്ക് അവരെ ഇഷ്ടം പോലെ നടക്കാം, ഇഷ്ടം പോലെ ചെയ്യാം എന്ന് പറയുന്ന വാദം അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയമല്ല. ജഹാലത്താണ്, വ്യാജ തരീഖത്തുകാര് പറയുന്ന ജഹാലത്താണ്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. കേട്ടില്ല സുഹൃത്തുക്കളെ, പേരോടിന്റെ സംസാരം പ്രശംസനീയമാണ്, സന്തോഷകരമാണ്. ഇങ്ങനെയാണ് പണ്ഡിതന്മാർ അവരുടെ ധർമ്മം നിർവഹിക്കേണ്ടത്. സത്യത്തിൽ ഇവിടെ പേരോട് പറഞ്ഞ ഈ വിഷയം, ഇത് സമസ്തയുടെ അടിവേര് തന്നെ ഇളക്കുന്ന ഒരു വിഷയമാണ്. ഇത്രയും കാലം ഇവർ പറഞ്ഞു നടന്നിരുന്ന സംഗതികൾ മുഴുവനും ഇതാ ഇവിടെ തകർന്നു വീണിരിക്കുകയാണ്. ഉസൂലാണ് ശരിക്കും ഇവിടെ പൊളിഞ്ഞത് എന്ന് നമ്മൾ പറയണം. മാത്രമല്ല ഇസ്തിഗാസാവാദവും ഇതോടൊപ്പം, പേരോട് ഈ പറഞ്ഞ യാഥാർത്ഥ്യം ഇതോടുകൂടെ ഇവരുടെ ഇസ്തിഗാസാവാദവും പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം അംബിയാഇനും ഔലിയാഇനും അവരുടെ മുഅ്ജിസത്തും കറാമത്തും ഒക്കെ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ അവരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്നത് അപ്രസക്തമാണ്. കാരണം ഒരാൾ ഒരു നാട്ടിൽ നിന്ന് എപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും ഉത്തരം ചെയ്യുമെന്നല്ലേ ഇവർ പറയുന്നത്. ഉത്തരം ചെയ്യണമെങ്കിൽ അയാൾക്കത് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ കഴിയണം. കൈകാര്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ വിളിക്കുന്ന സമയത്ത് അയാൾക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ലെങ്കിലോ? അപ്പോൾ അത് അപ്രസക്തമാകുകയാണ്. ഇവരിത്രയും കാലം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ മാലയിലും മൗലിദുകളിലും ഒക്കെയുള്ള കള്ളക്കഥകളെല്ലാം ഇതോടെ തകർന്നു. അതാണ് ഞാൻ പറഞ്ഞത് ഉസൂല് തകർന്നു എന്ന്. എന്താ പറയുന്നത്? ബല്ല നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായി കൂടാ ഉത്തീരം നൽകും ഞാനെന്നോ പറയും. എവിടുന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും വായടക്കുന്നതിന് മുമ്പ് ഉത്തരം നൽകാൻ കഴിയും എന്നാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അടക്കമുള്ള പലരെ സംബന്ധിച്ചും ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതോടുകൂടെ തകരുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് നിസ്സാരമല്ല, ഇത് വളരെ പ്രധാനമായൊരു സംഗതിയാണ്. അപ്പോൾ ഇഷ്ടാനുസരണം കറാമത്ത് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് ഉദാഹരണ സഹിതം പേരോടിവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പേരോടിനോട് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളിനിയും മുന്നോട്ട് പോകണം. ഷിർക്ക് കുഫറിനെതിരിൽ നിങ്ങൾ ശക്തമായി പ്രതികരിക്കണം. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്തതെങ്കിൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണം, അതുകൊണ്ട് ഞാൻ എൻ്റെ ധർമ്മം നിർവഹിക്കണം എന്ന ബോധ്യത്തോടുകൂടെയാണ് നിങ്ങളിത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഈ ദുനിയാവിലെ നിസ്സാരമായ സംഗതികൾ, സ്ഥാനമാനങ്ങൾ, സംഘടന അതൊക്കെ വിടിയും. ഏറ്റവും പ്രധാനമായത് ആഖിറമാണല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ നിലപാട് നിങ്ങൾ വ്യക്തമായി പറയണം. ഇത് നിങ്ങൾ പറഞ്ഞതോടുകൂടെ ഇസ്തിഗാസാവാദം പൊളിഞ്ഞു, പിന്നെ നിങ്ങൾക്ക് സമസ്തയിൽ സ്ഥാനമില്ല. അപ്പോൾ നിങ്ങളുടെ ഈ വിഷയത്തിലുള്ള നിലപാട് അത് സലഫികളുടെ നിലപാടാണോ, യഥാർത്ഥ അഹ്ലു സുന്നത്തിൻ്റെ നിലപാടാണോ? നിങ്ങളിപ്പോഴും സമസ്തയിൽ തന്നെ നിലനിന്നുകൊണ്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്. അതായിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ സത്യം ജനങ്ങൾ അറിയുകയാണ് വേണ്ടത്. അതുകൊണ്ട് ശക്തമായ നിലക്ക് നിങ്ങൾ ഈ മേഖലയിൽ മുന്നോട്ട് വരണം. നിങ്ങളുടെ ഈ സംസാരം സന്തോഷകരമാണ്, പ്രശംസനീയമാണ്. അതുകൊണ്ട് നിലപാടുകൾ കൂടുതൽ വ്യക്തമാക്കി ഇന്ന് സമൂഹത്തിൽ നിങ്ങളുടെ വിഭാഗത്തിൽ തന്നെ, അതായത് നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ തന്നെ ഷിർക്കും കുഫറും വ്യാപകമായ നിലക്ക് കള്ളക്കറാമത്തുകളുടെ പേരിൽ പറഞ്ഞ് പ്രചരിപ്പിച്ച് പാവപ്പെട്ട ജനങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. തൊരീഖത്തിൻ്റെയും മറ്റുമൊക്കെ പേര് പറഞ്ഞും അതല്ലാതെ നിങ്ങളിൽ തന്നെ പെട്ട മറ്റുള്ള പുരോഹിതന്മാരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശക്തമായ നിലപാടുമായി ഇനിയും മുന്നോട്ട് വരണം. ഈ പ്രതികരണത്തിന് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്, പ്രശംസ അറിയിക്കുകയാണ്. അള്ളാഹു സത്യം പറയാനുള്ള തൗഫീഖ് നിങ്ങൾക്കും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ദുആ ചെയ്യുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.